നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ചെൽസിയായിരുന്നു ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയെ സമനിലയിൽ തളച്ചത്. ആദ്യം സ്റ്റെർലിംഗിലൂടെ ചെൽസിയാണ് ലീഡ് കരസ്ഥമാക്കിയത്. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ റോഡ്രി നേടിയ ഗോളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ മത്സരത്തിൽ സമനില നേടിക്കൊടുത്തിട്ടുള്ളത്. ഈ മത്സരത്തിന് ശേഷം ചെൽസിയുടെ പരിശീലകനായ മൗറിസിയോ പോച്ചെട്ടിനോ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അതായത്, മത്സരത്തിൽ ചെൽസിക്ക് സിറ്റിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തനിക്ക് ഒരുപാട് അഭിമാനമുണ്ടെന്നും ലഭിച്ച അവസരങ്ങൾ മുതലെടുത്തിരുന്നുവെങ്കിൽ ഈ മത്സരത്തിൽ ചെൽസി വിജയിക്കുമായിരുന്നുവെന്നും പോച്ചെട്ടിനോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത്, മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയേക്കാൾ ആധിപത്യം തങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് ചെൽസിയുടെ പരിശീലകൻ ഇപ്പോൾ അവകാശപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ പെപ് ഗാർഡിയോള സർക്കാസ്റ്റിക് ആയിക്കൊണ്ട് ഇതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. നല്ലത്, അഭിനന്ദനങ്ങൾ എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പോച്ചെട്ടിനോ കരുതുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ടീമിന് നല്ലതാണ് എന്ന് പെപ്പ് പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിൽ മികച്ച രീതിയിൽ കളിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നും ഇദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്. ആദ്യ പകുതിയിൽ തങ്ങൾ യഥാർത്ഥ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലെന്നും എന്നാൽ രണ്ടാം പകുതിയിൽ മാഞ്ചസ്റ്റർ സിറ്റി മികച്ച പ്രകടനമാണ് നടത്തിയത് എന്നുമാണ് ഇപ്പോൾ പെപ്പ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സമനില വഴങ്ങിയത് കിരീട പോരാട്ടം നടക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമാണ്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി 3ാം സ്ഥാനത്തും ചെൽസി 10ാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. കാണാം.